ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം അതിന്റെ 5-ാമത്തെ തിരുവചനം നമ്മളെ എങ്ങനെ പഠിപ്പിക്കുകയാണ്? എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഈശോമിശിഹ നമ്മളെ പഠിപ്പിക്കുന്ന വചനമാണ്, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. നമ്മുടെ ജീവിതത്തിലേക്ക് ഉയർച്ചകൾ ഉണ്ടാണെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹം, ദൈവാശ്രയത്വം, ദൈവത്തിന്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായെങ്കിലേ ഉയർച്ചകൾ ഉണ്ടാകൂ എന്ന് കർത്താവിന്റെ വചനം പഠിപ്പിക്കുക. നമ്മൾ എത്രമാത്രം അധ്വാനിച്ചാലും, നമ്മൾ എത്രമാത്രം പ്രയത്നിച്ചാലും, നമ്മൾ എന്തെല്ലാം ചെയ്തു കൂട്ടിയാലും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകണമെങ്കിൽ ദൈവത്തിന്റെ ഇടപെടൽ എന്റെ ജീവിതത്തിൽ ഉണ്ടാകണം, ദൈവ സാന്നിധ്യം ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഉണ്ടായിരിക്കണമെന്ന്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ഉയർച്ചകൾ ഉണ്ടാകണമെങ്കിൽ അവന്റെ ജീവിതത്തിലേക്ക് ദൈവ സാന്നിധ്യം നിറഞ്ഞു നിൽക്കണം. ദൈവ സാന്നിധ്യം ഇല്ലാതെ, ദൈവം കൂടെ ഇല്ലാതെ അധ്വാനിക്കുന്ന അധ്വാനങ്ങളും മുഴുവൻ പാഴായി പോകും. ദൈവമില്ലാതെ നമ്മൾ പഠിച്ചു കൂട്ടുന്ന നമ്മുടെ ഉദ്യോഗങ്ങളും നമ്മുടെ സർട്ടിഫിക്കറ്റുകളും ചിലപ്പോൾ പാഴായി പോയി എന്ന് വരാം. കർത്താവിനോട് ചേർന്ന് ജീവിക്കുമ്പോൾ, ദൈവത്തെ കൂട്ടുവിളിച്ച് നമ്മൾ ചെയ്യുന്ന എന്തു പ്രവൃത്തിയും 100% വിജയത്തിലേക്ക് എത്തിക്കുമെന്ന് കർത്താവിന്റെ വചനം എന്ന് നമ്മളെ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. ലൂക്കാന്റെ സുവിശേഷത്തില് 5-ാം അധ്യായത്തിൽ കാണുന്ന ഒരു ഭാഗമുണ്ട്. കർത്താവ് പത്രോസിനെ യാക്കോബിനെ കണ്ടുമുട്ടുമ്പോ അവര് ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒരു ചെറുമീൻ പോലും പിടിക്കാനാവാതെ തളർന്നു കഴിയുന്ന സമയത്താ ഈശോ അവരുടെ അടുക്കലേക്ക് വരുന്നത്. ഒരു രാത്രി മുഴുവൻ അവരെ അധ്വാനിച്ചിട്ടും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഒരു ചെറുമീനെ പോലും പിടിക്കാൻ പത്രോസിനും കൂട്ടുകാർക്കും പറ്റിയില്ല. എന്നാൽ ഈശോമിശിഹ അവരുടെ അടുത്ത് വന്ന് അവരോട് പറഞ്ഞു, വഞ്ചിയുടെ വലതുവശത്തേക്ക് നിങ്ങൾ വലയിറക്കുക. ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒരു ചെറുമീൻ പോലും പിടിക്കാനാവാത്ത പത്രോസും കൂട്ടുകാരും ഈശോയുടെ വാക്ക് കേട്ട് ഈശോയുടെ സാന്നിധ്യത്തിൽ ഒരു തവണ വലയിറക്കി. വല കീറുവോളം മത്സ്യം അവരുടെ വലയ്ക്കകത്ത് കയറി. ഒരു രാത്രി മുഴുവൻ കിടന്ന് കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ജീവിതത്തിൽ ഉയർച്ചയില്ലാതെ കഷ്ടപ്പെട്ടിരുന്നവരുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ ഒരു ഇടപെടൽ ഉണ്ടായപ്പോൾ അവരുടെ വലിയ വർധനയാണ് അവിടെ സംഭവിച്ചത്. നമ്മുടെ ആയുസ് കൊണ്ട്, നമ്മുടെ ആരോഗ്യം കൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ടിട്ടും നമ്മൾ അധ്വാനിച്ചിട്ടും നമ്മുടെ ജീവിതം തളർച്ചയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ, ജീവിതത്തിൽ ഉയർച്ചകൾ കടന്നു വരുന്നെങ്കിൽ, ദൈവ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ, ദൈവത്തെ കൂട്ടുപിടിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ സമൃദ്ധിയുടെ വലിയൊരു അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുമെന്ന്. എത്രമാത്രം കഴിവുണ്ടെങ്കിലും അധ്വാനമല്ലാതെ വേറൊന്നും നമുക്ക് മിച്ചം കാണത്തില്ല. നമ്മുടെ കഴിവ്, നല്ല കഴിവുണ്ടായിരിക്കാം, നല്ല പ്രാവണ്യം ഉണ്ടായിരിക്കാം, പക്ഷെ എത്രമാത്രം അധ്വാനിച്ചിട്ടും ജീവിതത്തിൽ നമുക്ക് ഉയർച്ചകളില്ല. പത്രോസ്ലിഹായുടെ ജീവിതത്തിൽ സംഭവിച്ചതാ, നല്ല കഴിവുണ്ടായിരുന്നു പത്രോസ്ലിഹായ്ക്ക് മീൻ പിടിക്കാൻ. മുക്കുവനായിരുന്നുകൊണ്ട് കുഞ്ഞുനാള് മുതല് മീൻ പിടിക്കാൻ ഇറങ്ങി. മീൻ പിടുത്തത്തിന്റെ ABCD മുഴുവൻ അറിയാമായിരുന്നു. A to Z വരെയുള്ള കാര്യങ്ങള് പത്രോസ്ലിഹായ്ക്ക് വളരെ വ്യക്തമായിട്ട് അറിയായിരുന്നു. ഏത് രീതിയിൽ വേണമെങ്കിലും മീൻ പിടിക്കാനുള്ള കഴിവ് പത്രോസ്ലിഹായ്ക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഈ കഴിവ് ഉപയോഗിച്ചിട്ട് വല വീശിയിട്ട് ഒരു ചെറുമീനെ പോലും പിടിക്കാൻ അവരെ കൊണ്ട് സാധിച്ചില്ല. ദൈവ സാന്നിധ്യത്തിൽ ദൈവത്തെ കൂട്ടുപിടിച്ച് ഒരു തവണ വലയിറക്കി വല കീറുവോളം മത്സ്യം അവർക്ക് കിട്ടി. പ്രിയപ്പെട്ട ദൈവമേ, നമുക്ക് നല്ല കഴിവുണ്ടായിരിക്കാം, നമുക്ക് നല്ല അറിവുണ്ടായിരിക്കാം, നല്ല പ്രാവണ്യം ഉണ്ടായിരിക്കാം, ജീവിതത്തിൽ ഉയർച്ചകളില്ല എങ്കിൽ ദൈവ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മുടെ പ്രവൃത്തിയിൽ നിന്നും ദൈവ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. വസനം പഠിപ്പിക്കുക, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ദൈവത്തെ കൂട്ടുപിടിച്ച് ഒരു ദിവസം നമ്മൾ അധ്വാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉയർച്ചകൾ കടന്നു വരും. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും.